ഗൈസ് വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മളിന്ന് യുണൈറ്റഡിൻ്റെ പാക്ക് ഓപ്പൺ പോകുകയാണ്. ലാസ്റ്റ് ദിവസമാണ്, 10 മണിക്കൂറൊക്കെ ഉള്ളത്. നമ്മുടെ മെയിൻ അക്കൗണ്ടാണ്. നമ്മുടെ ഓരോ ടാർഗറ്റ് ഡേവിഡ് ബെക്കാമാണ്. 19 വയസ്സുള്ള ബെക്കാമട്ട. ബോക്സ് ടു ബോക്സ് ആണ് പ്ലേയിങ് സ്റ്റൈല്. പിന്നെ ഫോർ ലൈൻ ഓൾറെഡി ഉണ്ട്, മുന്നേ തുടക്കത്തിൽ തന്നെ കിട്ടിയതാണ്. പിന്നെ ഫർജീസൺ വേണ്ട, നമുക്ക് ബെക്കാം തന്നെ മതി. ഓക്കെ, കിട്ടിയ പൊളിക്കും. മിഡിലൊരു ആളും കൂടി. ഓക്കെ, ഓണമി ഷോമി പിങ്ക് ആനിമേഷൻ. ഫസ്റ്റ് സൈൻ കൊടുത്ത് പിങ്ക് അല്ല, ഇംഗ്ലണ്ട് പോവും. ബ്ലാക്ക് ബോൾ. അയ്യോ, സിൽവറാ, തുടക്കത്തിൽ നിന്ന് സിൽവർ. ഓക്കെ, ചിലപ്പോൾ സെക്കൻഡ് ട്രയൽ കിട്ടും, നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, എക്കോണമി നമ്മൾ സെക്കൻഡ് ട്രൈ എടുക്കാൻ പോകുക കേട്ടപ്പോൾ ലെജൻഡ്. ഓക്കെ ബോയ്സ്, ബെക്കാമിനെ ടൈപ്പ് ചെയ്തു. ഫോർലാൻഡ് ടൈപ്പ് ചെയ്തു. ഫർജീസൺ ബെക്കിറങ്ങി. പ്രോബിലിറ്റി ബെക്കം, ഡേവിഡ് ബെക്കം. സൈൻ കൊടുത്ത് പിങ്ക് ആനിമേഷൻ ഇല്ല. ഫ്രീ ഏജന്റ് സാൻജോ എന്ന് തോന്നുന്നു. ഒരു ബ്ലാക്ക് ബോളും തരുന്നില്ലല്ലോ. കോയിനെടുക്കണം. ഓക്കെ, ബാക്ക് ഇറങ്ങി കോയെടുക്കാം. 100 രൂപ എടുത്ത് നമുക്കൊന്ന് സൈൻ ചെയ്യാം. ഓക്കെ, സൈൻ കൊടുത്ത് തേർഡ് സ്പിൻ ആരാണ്? ബ്ലാക്ക് ബോൾ. ഗോളിനെ കിട്ടിയിട്ടുണ്ടപ്പോൾ. ഓക്കെ, അടുത്ത 100 രൂപ എടുക്കാം. തേർഡ് സ്പിന്ന് ബ്ലാക്ക് ബോൾ. ഫോർത്ത് സ്പിൻ ലൈനിൽ ഒരു ഐക്കോണിക് എക്കോണമി. Please give David Beckham just a pink animation, please. Just one pink animation, please. Okay, just one pink animation for position tap ചെയ്തു. പ്രോബിലിറ്റി ഒക്കെ ആണ്. ഞങ്ങൾക്ക് പിങ്ക് ഇംഗ്ലണ്ട് ബ്ലാക്ക് ബോൾ. എന്തൊരു കഷ്ടമാണത്. വൈക്കോണമി ഒന്ന് തന്നൂടെ. ഓക്കെ, അടുത്ത 100 എടുക്കാം. ഇക്കോണമി വേഗം തരുമായിരുന്നെങ്കിൽ ആ കുറിപ്പൊന്ന് കാണാമായിരുന്നു. കുറിപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാൻ വെക്കണം, എന്നിട്ടൊന്ന് കാണാം. വേഗം തരുമായിരുന്നെങ്കിൽ വേഗം ഡൗൺലോഡ് ചെയ്യാൻ വെക്കണമായിരുന്നു. ടാപ്പ് ചെയ്തു. ബാക്ക് ഇറങ്ങി. പ്രോബിലിറ്റി ഒക്കെ ആണ്. വെക്കാം. പിങ്ക് സ്കിപ്പ് ചെയ്തു. മാതിരി കൊണ്ടനൊക്കെ നിർത്തി കളഞ്ഞു. അടുത്ത 100 എടുക്കാം. കോണമി തരുന്നില്ല ഗൈസ്, തരുന്നില്ല. എന്താണത്? ഒന്ന് കോണമി വേഗം. ഡേവിഡ് ബെക്കാമിനെ ടാപ്പ് ചെയ്തു. ബോക്സ് ടു ബോക്സ്. ബാക്ക് ഇറങ്ങി. പ്രോബിലിറ്റി ഒക്കെയാണ്. പിങ്ക് എക്കോണമി. ഇതെങ്ങടെ പോയില്ല? ഏത് രാജ്യം?
ഒരടുത്ത 100 എടുക്കാം. തരുമെന്ന് ചെറിയൊരു പ്രതീക്ഷയുള്ളോ. പുറത്തുനിന്ന് സൈൻ ചെയ്ത് നോക്കാം. സൈൻ കൊടുത്തു കറങ്ങുന്നുണ്ട്, കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തൊരു ഇംഗ്ലണ്ട് റാഷോറിന് കിട്ടിയിട്ടുണ്ട്. ഗൈസ് അങ്ങനെ 100 രൂപ എടുത്ത് ഞാനിപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എടുക്കണത്. അയ്യോ, കുറേ നേരം കിടന്ന് കറങ്ങായിരുന്നു. പിന്നെ ബാക്ക് അടിച്ചു, കുറേ നേരം കിട്ടണില്ല, ഓപ്പൺ ആവണില്ല. ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ അക്കൗണ്ട് പോയോന്ന് വിചാരിച്ചു. ഇനി കുറേ നേരം കിടന്ന് കറങ്ങായിരുന്നു. അയ്യോ, ഓക്കെ, ബെക്കാമിനൊന്ന് തരുമായിരുന്നെങ്കിൽ. ഓക്കെ, നാളെ പെസിൻ്റെ അപ്ഡേഷൻ വരുന്നുണ്ട്. PSG ഇതിനൊക്കെ മാറുമല്ലോ, പ്ലെയേഴ്സൊക്കെ ഇപ്പം മാറിയിട്ടുണ്ടല്ലോ. മെസ്സിയൊക്കെ PSG പോയൊക്കെ അപ്ഡേഷനാവും. റാമോസ്, ഡോണറുമ അവറ്റൊക്കെ മാറും. റൊണാൾഡോയുടെയൊക്കെ ഗോൾ പോച്ചർ CF ആവും. പിന്നെ സാൻജോ അവരൊക്കെ മാറണമായിരിക്കും. ഓക്കെ, പിന്നെ റെക്കോർഡ് ചെയ്യണില്ല ഇനി. റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സൈൻ പിങ്ക് ആനിമേഷൻ പ്ലീസ്. ഇക്കോണമി പോ ആയിക്കോട്ടെ. ഓക്കെ, അടുത്തൊരു 100 രൂപ എടുക്കാം. നാളെ ഇത് പാക്കാണോ വരുന്നു. ബാഴ്സ്റ്റോണാണെന്ന് തോന്നുന്നു എനിക്ക് വേറെ. ഓക്കെ, ബെക്കമിന് 3 ടാപ്പ് കിട്ടുന്നു. ബാക്ക് ഇറങ്ങി ബെക്കം സൈൻ കൊടുത്തു. 1 പിങ്ക് ആനിമേഷൻ ഇക്കോണമി പ്ലീസ്. അടുത്തൊരു 100 എടുക്കുക. ഇതിങ്ങനെ തേപ്പായിട്ട് പോകുള്ളൂന്ന് തോന്നുന്നുണ്ട്. കിട്ടില്ലാന്ന് തോന്നുന്നു. നിർത്തണോ സ്പിന്നത്? കിട്ടില്ലാന്ന് തോന്നണേടാ. കോയിനൊന്നുമില്ലേ? ഈ കോയിനുണ്ടോ? കഴിഞ്ഞെന്ന് തോന്നൂട്ടാ. കോയിനൊക്കെ ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. കോയിനൊക്കെ കഴിഞ്ഞു. ഓക്കെ, ഒരു വല്ലാത്ത ബോക്സ് ട്രൈ, ഒരു ഉഷാറില്ലാത്ത ബോക്സ്. സൈൻ കൊടുത്തു. ഐക്കോണിക് ഗൈസ്, ഐക്കോണിക് ഡേവിഡ് ബെക്കം പ്ലീസ്. ബെക്കം റൈറ്റ് ഫുട്ടർ, ഫുൾ സ്ലീവ് പ്ലീസ്. ഫുൾ സ്ലീവ് ബെക്കം ഡേവിഡ് ബെക്കം കിട്ടി. ടാർഗറ്റ് കിട്ടി ഗൈസ്. ഡേവിഡ് ബെക്കം കിട്ടി ഗൈസ്. ഓ മോനെ, പൊളിച്ചു. ബോയ് ബെക്കമിനെ കിട്ടി ഗൈസ്. പൊളിച്ച്. അപ്പോൾ ബോക്സ് ട്രൈ നിർത്തണം. ഒരുമാതിരി മൂഞ്ചിയ ബോക്സ് ട്രൈ ഇത്ര നേരം. ഇപ്പോൾ ടാർഗറ്റ് കിട്ടി. അങ്ങനെ ഹാപ്പിയായി ഗൈസ്. അങ്ങനെ ഹാപ്പിയായി. നമ്മുടെ സ്ക്വാഡിലേക്ക് ഇനി ബെക്കാമിനെ കൂടി വെച്ചാൽ മതി. വാവ് ഹാപ്പി മൊമെൻറ്റ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ, കമൻറ്റ് അടിക്കാൻ മറക്കാതെ, അഭിപ്രായങ്ങളൊന്നും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ ബോയ്സ്, അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ ഹാപ്പി ബോയ്.